പുതിനയില, പുതിനയിലയും ഒരു ഔഷധ സസ്യമാണ്. ഈ പുതിനയിലയുടെ ഇല നമ്മൾ ഭക്ഷിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ ഇത് അരച്ചു പുരട്ടുന്നതിലൂടെയോ അല്ലെങ്കിൽ ഇതിൻ്റെ വാസന നമ്മൾ ശ്വസിക്കുന്നതിലൂടെയോ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നതാണ്. മുഖക്കുരു, മുഖത്തെ കറുത്ത പാടുകൾ, ചർമ്മത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നത് ഇതിനൊക്കെ വളരെ നല്ലതാണ് പുതിനയില. പുതിനയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങളാണ് ഇതിന് നമ്മളെ സഹായിക്കുന്നത്. അതുപോലെ തന്നെ പുതിനയിലയിൽ ധാരാളമായി ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കുന്നതിന് നമ്മളെ സഹായിക്കുന്നു. പുതിനയിലയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി സെപ്റ്റിക് ഗുണങ്ങൾ വായിലെ ബാക്ടീരിയകളെ ഇല്ലാണ്ടാക്കുന്നതിനും തൊണ്ടവേദന, പല്ലിൽ പ്ലക്ക് അടിഞ്ഞുകൂടുന്നത്, വായിനാറ്റം ഇല്ലാണ്ടാക്കുന്നത്, മോണയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ഒക്കെ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ മോണയിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം തടയുന്നതിനും ഇത് സഹായിക്കുന്നു. പുതിനയിലയിൽ അടങ്ങിയിരിക്കുന്ന എൻസൈംസ് ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഭക്ഷണം ദഹനനാളങ്ങളിൽ അധിക നേരം തങ്ങിയിരിക്കാതിരിക്കുന്നതിനും സഹായിക്കുന്നു. ദഹനനാളങ്ങളിൽ ഭക്ഷണം അധിക നേരം തങ്ങിയിരുന്ന അമിതവണ്ണം ഗ്യാസ്ട്രബിൾ പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ ഈ പുതിനയില ഇതിലടങ്ങിയിരിക്കുന്ന എൻസൈംസ് ഭക്ഷണനാളങ്ങളിലൂടെ ഭക്ഷണം വേഗത്തിൽ കടന്നു പോകുന്നതിന് സഹായിക്കുന്നു. പുതിനയിൽ ധാരാളം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണുകളുടെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ കാഴ്ചശക്തി ലഭിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. നല്ല ഉറക്കം ലഭിക്കുന്നതിനും പുതിനയില സഹായിക്കുന്നു. അതുപോലെ നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനക്ഷമത കൂട്ടുകയും ചെയ്യുന്നു പുതിനയില. അതുപോലെ മുലയൂട്ടുമ്പോൾ ഉണ്ടാകുന്ന വേദന കുറയ്ക്കുന്നതിന് പുതിനയില വളരെയധികം സഹായകരമാണ്. പുതിനയില സാധാരണയായി പുതിനയിലയുടെ ചമ്മന്തി അല്ലെങ്കിൽ പുതിനയില ചായയിലിട്ടോ അല്ലെങ്കിൽ പുതിനയില തിളപ്പിച്ച വെള്ളം ഇങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ പുതിനയിലയുടെ ഗുണങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.